മൊബൈൽ ആപ്പുകൾ, കമ്പ്യൂട്ടർ അറിവുകൾ, ഗാഡ്ജറ്റുകൾ എന്നിവയെക്കുറിച്ച് ഇത്തരത്തിലുള്ള മലയാളം വീഡിയോകൾ ലഭിക്കാൻ ഫേസ്ബുക്കിൽ രതീഷ് ആർ മേനോൻ എന്ന് സെർച്ച് ചെയ്ത് നീല ഐക്കണുള്ള വെരിഫൈഡ് പേജ് സെലക്ട് ചെയ്ത് ലൈക്ക് ചെയ്യുക. അതിനുശേഷം ഫോളോയിങ് എന്നതമർത്തി സി ഫസ്റ്റ് എന്നാക്കുകയും എഡിറ്റ് നോട്ടിഫിക്കേഷൻ എന്നതിൽ ഓൾ ലൈവ് പോസ്റ്റ് എന്നത് സെലക്ട് ചെയ്യാനും മറക്കരുത്. ബ്ലേഡ്ലെസ് ഫാൻ എന്നത് പുതിയൊരു കൺസെപ്റ്റാണ്. ബ്ലോവറിന്റെ പ്രവർത്തന ഫലമായി ഉണ്ടാകുന്ന കാറ്റ് പ്രത്യേക ദിശയിലൂടെ നമ്മിലേക്ക് എത്തിക്കുകയാണ് ബ്ലേഡ്ലെസ് ഫാനുകൾ ചെയ്യുന്നത്. പ്രത്യക്ഷത്തിൽ എവിടെ നിന്നാണ് കാറ്റ് വരുന്നതെന്ന് നമുക്ക് മനസ്സിലാവുകയില്ല. മറ്റുള്ളവരെ അമ്പരിപ്പിക്കുക എന്നതിനപ്പുറം വീടിന് അലങ്കാരം കൂടിയാണ് ബ്ലേഡ്ലെസ് ഫാനുകൾ. ഒരു നല്ല കമ്പനിയുടെ ബ്ലേഡ്ലെസ് ഫാനിന് 50,000-നടുത്ത് വില വരും. ഉദാഹരണം ഡൈസൺ എന്ന മോഡലിന് 60,000-ന് മുകളിൽ വിലയുണ്ട്. എന്നാൽ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്ന ഫാൻ ചൈന ഇ-കോമേഴ്സ് വെബ്സൈറ്റായ banggood.com നിന്നും എനിക്ക് ഡെമോ ആയി ലഭിച്ചതാണ്. ഇതിന് $59 വില, അതായത് 4,000 രൂപയ്ക്കടുത്ത്. ഇമ്പോർട്ട് ഡ്യൂട്ടിയായി നമ്മുടെ സർക്കാർ 1,600 രൂപയും എൻ്റെ കയ്യിൽ നിന്നും വാങ്ങി. ഫാനിന് 2 ഭാഗങ്ങളാണുള്ളത്. ഒന്ന് ബ്ലോവർ ഭാഗവും രണ്ടാമത്തേത് കാറ്റ് വരുന്ന ടോപ്പ് ഭാഗവും. ബ്ലോവറിന് മുകളിൽ ടോപ്പ് ഭാഗം തിരിച്ചു വെച്ച് കണക്ട് ചെയ്യാം. ഇനി പവർ കണക്ട് ചെയ്ത് സ്വിച്ച് ഓണാക്കാം. ആവശ്യമെങ്കിൽ ഉപയോഗിക്കാൻ റിമോട്ടുമുണ്ട്. സൈഡിലേക്ക് ചലിപ്പിക്കുന്നത് പോലെ മുകളിലേക്കും താഴേക്കും അഡ്ജസ്റ്റ് ചെയ്യാനും ഇതിൽ സാധിക്കും. ഒരു റൂമിലേക്ക് മുഴുവനായുള്ള കാറ്റൊന്നും ഇതിലൂടെ ലഭിക്കുന്നില്ല എന്നാണ് എൻ്റെ അനുഭവത്തിൽ മനസ്സിലായത്. ഓഫീസിലും മറ്റും വളരെ ചെറിയ ടേബിളിനടുത്തായി ഇരിക്കുന്നവർക്കൊക്കെ ഇത് ഉപയോഗിക്കാം. ഞാൻ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോകൾ മൊബൈലിൽ അപ്പോൾ ലഭിക്കാൻ ഈ വീഡിയോക്ക് താഴെ കാണുന്ന സബ്സ്ക്രൈബ് എന്ന ചുവന്ന ലെറ്ററിൽ അമർത്തിയ ശേഷം ബെല്ലൈക്കണിലും അമർത്തുക.